വിപുലമായ പാർക്കിംഗ് സൗകര്യങ്ങൾ ഒരുക്കി കൊട്ടിയൂർ ദേവസ്വം. കൊട്ടിയൂർ വൈശാഖ മഹോത്സവ നഗരിയിലെത്തുന്ന ഭക്തർക്ക് ആദ്യമായി അക്കരെ സന്നിധാനത്ത് തന്നെ പാർക്കിംഗ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നു. നിലവിൽ പാർക്കിംഗിന്റെ പ്രവൃത്തി പുരോഗമിക്കുകയാണ്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിനെത്തുന്ന ഭക്തർക്ക് വിപുലമായ പാർക്കിംഗ് സൗകര്യമാണ് കൊട്ടിയൂർ ദേവസ്വം ഭാരവാഹികൾ ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. വാഹന പാർക്കിംഗിനായി 5 ഗ്രൌണ്ടുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിന് സമീപത്തുള്ള പാർക്കിംഗ് ഗ്രൌണ്ടുകളും മന്നംചേരിയിലുള്ള പാർക്കിംഗ് ഗ്രൌണ്ടുകളും കൂടാതെ അക്കരെ കൊട്ടിയൂർ ക്ഷേത്ര പരിസരത്തുമാണ് പാർക്കിംഗിനായി സൗകര്യമൊരുക്കുന്നത്. ആദ്യമായാണ് അക്കരെ കൊട്ടിയൂർ ക്ഷേത്ര പരിസരത്ത് പാർക്കിംഗ് സൗകര്യമൊരുക്കുന്നത്. 4 ഏക്കറോളം സ്ഥലമാണ് ഇതിനായി സജ്ജീകരിച്ചിരിക്കുന്നത്. 1500ഓളം വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യാനാകുമെന്നാണ് കരുതുന്നത്. ഇവിടേക്ക് എത്തിച്ചേരുന്നതിനായി പുഴയ്ക്ക് കുറുകെ ബണ്ട് നിർമ്മിക്കും. ഇതിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കും. മന്നംചേരിയിൽ 2 ഗ്രൌണ്ടുകളിലായി 1500 വാഹനങ്ങളും ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്ര പരിസരത്ത് 1000 വാഹനങ്ങളും പാർക്ക് ചെയ്യാനാകും. 5 ഗ്രൌണ്ടുകളിലായി 4000ഓളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാമെന്നാണ് ദേവസ്വം ഭാരവാഹികൾ പറയുന്നത്. 2024 ആണ്ടിലെ വൈശാഖ മഹോത്സവവുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ പാർക്കിംഗ് അക്കരെ ഏകദേശം 2000 വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള പാർക്കിങ്ങിൻ്റെ അവസാന പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നുവരുന്നത്. മുൻ വർഷങ്ങളിൽ ഉപയോഗിച്ച പാർക്കിങ്ങിൻ്റെ കൂടെ പുതിയതായിട്ട് ഒരു പാർക്കിങ്ങാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. മന്നംചേരി 2 പാർക്കിംഗ് മന്നംചേരിയുണ്ട്. ഇക്കരെ ക്ഷേത്രത്തിന് സമീപം ഇക്കരെ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് 1000 വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഒരു പാർക്കിംഗ് അവിടെയുണ്ട്. കൂടാതെ ഇക്കരെ ക്ഷേത്രത്തിന് സമീപവും നമ്മുടെ പഴയ കാലങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന പാർക്കിംഗ് യഥാവിധി ഉപയോഗിക്കുന്നതാണ്. കൂടാതെ പുതിയ പാർക്കിങ്ങിൽ 2000ഓളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ കഴിയും. കുടിവെള്ളത്തിനായി അക്കരെ സന്നിധാനത്ത് കിണറും വാട്ടർ ടാങ്കും നിർമ്മിക്കുന്നുണ്ട്. കഴിഞ്ഞ ഉത്സവകാലത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സ്ഥലം ലഭിക്കാതെ വലിയ പ്രതിസന്ധിയാണ് ഭക്തർ നേരിട്ടത്. ഉത്സവകാലത്ത് ദിവസവും 10000കണക്കിന് ആളുകളാണ് എത്തുക. ഇത് കണക്കിലെടുത്താണ് പാർക്കിംഗ് സൗകര്യം വിപുലീകരിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, പേരാവൂർ.